ക്യാമറ എല്ലാം തൂക്കി വൻ പ്രതീക്ഷയോടെയാണ് ഞങ്ങളിന്ന് യാത്ര തുടങ്ങിയത്. കുറച്ച് ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ ഒരു കാടിന്റെ ഒരു നടുക്കെത്തിയപ്പോൾ ദാ ഒരു പൂവൻ ബ്രോ ഓടി ഒരു കാട്ടിലേക്ക് കയറുന്നുണ്ട്. ഞങ്ങൾക്കാദ്യം കാര്യമൊന്നും മനസ്സിലായില്ല. തൊട്ടു പിന്നാലെ വേറൊരാൾ കൂടി വരുന്നുണ്ട് ട്ടോ. ഒരു പിടമോളും ഇവന്റെ പിന്നാലെ ഓടി വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ആ കുറ്റിക്കാട്ടിലേക്കാണ് കയറിപ്പോയത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവരുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു കാട്ടോലൂഞ്ഞാൽ ഇരിക്കുന്നുണ്ട്. ഇവര് പോയ തൊട്ടു പിന്നാലെ ഇവൻ എങ്ങനെയോ അത് കണ്ട് അവരുടെ പിന്നാലെ പറന്നുപോയി. എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് ഇവനെ കണ്ടിട്ടായിരുന്നു. ഇവൻ ഇതെല്ലാം കണ്ട് ആ കള്ളച്ചിരിയുമായിട്ട് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇവന് മിക്കവാറും ഇന്ന് എന്തെങ്കിലും കാണാൻ പറ്റും. അവൻ നല്ല സന്തോഷത്തിലാണ്. ഇതൊന്നും കാണാതെയും അറിയാതെയും ഇവിടെ ഒരാൾ വരുന്നുണ്ട് ട്ടോ. ഈ ഒരു ഉടുമ്പിൻ കുഞ്ഞാണ് ഈ വഴി വരുന്നത്. അവന് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അവൻ പതുക്കെ ഇങ്ങനെ വന്ന് വന്ന് ഏതോ ഒരു കുണ്ടിലേക്ക് ചാടി പോകുന്നുണ്ട്. ഇവന് പിന്നെ എന്തായോ ആവോ.